ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ യൂട്യൂബ് ചാനൽ. ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് കല്ലാർ റിവറും മീൻമുട്ടി വാട്ടർഫാൾസും കാണാൻ പോകുന്നൊരു ട്രാവൽ വ്ലോഗുമായിട്ടാണ്. കല്ലാർ മീൻമുട്ടി വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് പോകുന്നതിന് മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ്.
റിവറിൻ്റെ അടുത്ത് നിന്ന് മീൻമുട്ടി വാട്ടർഫാൾസ് കാണാൻ 1000 മീറ്റർ നടന്നു പോകണം. ഒരുപാട് നടക്കാനുണ്ട്. നല്ല നിറയെ കല്ലും ഇതൊക്കെ ഉള്ള ഒരു വഴിയാണ്. അഡ്വഞ്ചറസ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഇവിടെ വരേണ്ടതാണ്. ഇതാണ് ഫ്രണ്ട്സ് മീൻമുട്ടി വാട്ടർഫാൾസ്. നല്ല അടിപൊളി വ്യൂ ആണ്. എല്ലാവരും തീർച്ചയായും ഇവിടെ വരണം. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണ് ഫ്രണ്ട്സ്.